ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെടുത്തിരിക്കുന്ന വിഷയം ബാത്റൂമിൽ ഉപയോഗിക്കുന്ന വാട്ടർ ഹീറ്ററാണ്. അതായത് ഒരു വാട്ടർ ഹീറ്റർ ഉപയോഗിച്ചുകൊണ്ട് 2 ബാത്റൂമിലേക്ക് കണക്ട് ചെയ്യുകയാണ്. നമുക്ക് ഏത് ബാത്റൂമിൽ നിന്നും അതിനെ ഓൺ ഓഫ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ വീട്ടിലെ കണക്റ്റഡ് ലോഡ്, ഇപ്പോൾ 2 ബാത്റൂമിലേക്ക് 2 വാട്ടർ ഹീറ്റർ ഉപയോഗിച്ചാൽ കണക്റ്റഡ് ലോഡ് വളരെയധികം കൂടും. പക്ഷേ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വാട്ടർ ഹീറ്ററിൻ്റെ ലോഡേ വരുന്നുള്ളൂ. അത് ഉപയോഗിച്ചുകൊണ്ട് ഈ 2 റൂമിലും നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. നമുക്കതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാം. ഈ കാണുന്നതാണ് ഒരു വാട്ടർ ഹീറ്റർ ഉപയോഗിച്ചുകൊണ്ട് 2 ബാത്റൂമിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന ദൃശ്യമാണിത്. ഇതിൽ നമ്പർ 1, ഇത് ആദ്യത്തെ ബാത്റൂം. ഇതിനെ നിയന്ത്രിക്കാനുള്ള സ്വിച്ചാണ് ഈ കാണുന്നത്. ഇത് 2 വേ സ്വിച്ചാണ് ഇതിൽ ഉപയോഗിക്കേണ്ടത്. 2 വേ 16 ആംപിയർ സ്വിച്ച് വേണം ഉപയോഗിക്കേണ്ടത്. ഈ സ്വിച്ച് നമുക്ക് ഇതിട്ട് കഴിഞ്ഞാൽ ഈ ലൈറ്റും വാട്ടർ ഹീറ്റർ ഒരേപോലെ ഓണാവുന്നതാണ്. ഇനി അടുത്ത നമ്പർ 2ലും ഇതേപോലെയുള്ള ലൈറ്റ്. ഈ ലൈറ്റ് സാധാരണ ഒരു ചെറിയ ലൈറ്റ് പോരാ, കാരണം റൂമിൽ നിൽക്കുന്നവർക്ക് മനസ്സിലാകേണ്ടതാണ് വാട്ടർ ഹീറ്റർ ഓൺ ആണെന്ന്. അതുകൊണ്ട് നല്ല ബ്രൈറ്റുള്ള ലൈറ്റ് തന്നെ, കളർ ലൈറ്റോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുക. ഇതിലുപയോഗിച്ചിരിക്കുന്നത് 2 വേ സ്വിച്ച് തന്നെയാണ്. ഈ സ്വിച്ച് ഈ 2 മുറിയിൽ നിന്നും ഇതിനെ നിയന്ത്രിക്കാൻ പറ്റും. പിന്നീട് വരുന്നതിൻ്റെ വാട്ടർ ഹീറ്റർ കണക്ഷനാണ്. ഇത് ഈ പാരലൽ ലൈൻ, ഇത് നേരെ താഴോട്ട് വന്ന് ഇവിടെ ഒരു ഹോട്ട് വാട്ടർ ടാപ്പ് വെച്ചിട്ടുണ്ട്. അതിലൂടെയാണ് ഈ ഹോട്ട് വാട്ടർ കിട്ടുന്നത്. ഇതിൽ നിന്ന് തന്നെ ലൂപ്പ് ചെയ്താണ് ഈ കണക്ഷൻ ഇങ്ങോട്ട് വന്ന് ഈ ബാത്റൂമിൻ്റെ ഈ ടാപ്പിലേക്ക് എത്തുന്നു. അങ്ങനെ 2 സമയം ഇത് 2 ടാപ്പിലും നമുക്ക് ചൂടുവെള്ളം കിട്ടുന്നതാണ്. അപ്പോൾ ഈ മുറിയിൽ ആരാണോ ഉപയോഗിക്കുമ്പോൾ ഈ വന്ന് ഈ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇത് തെളിയുന്നു. അപ്പോൾ ഈ 2 ബാത്റൂമിലെ ലൈറ്റും കത്തും. 2ഉം കത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ വാട്ടർ ഹീറ്റർ ഓണാണ്. ഇതിൽ നിന്നും മനസ്സിലാക്കാം, ഇപ്പോൾ വാട്ടർ ഹീറ്റർ ഓണാണ്. ഈ 2 ടാപ്പിൽ ഏത് ടാപ്പ് തുറന്നാലും നമുക്ക് ചൂടുവെള്ളം കിട്ടുന്നതാണ്. ഈ സ്വിച്ച് ഓഫ് ചെയ്താൽ ഇത് 2 ലൈറ്റ് ഓഫായി വാട്ടർ ഹീറ്റർ പൂർണ്ണമായും ഓഫാകും. ഇനി നമ്മൾ അടുത്ത റൂമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിൽ സ്വിച്ച് ഇടുമ്പോൾ ഈ 2 റൂമിലെ ലൈറ്റും കത്തും, വാട്ടർ ഹീറ്ററിൻ്റെ ലൈറ്റും ഓണായിക്കൊണ്ട് ഇത് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഈ ലൈറ്റ് ഇവിടുത്തെ ഈ സ്വിച്ച് ഓഫ് ചെയ്താലും ഈ ലൈറ്റ് നമുക്ക് ഈ സിസ്റ്റം ഓഫ് ചെയ്യാൻ പറ്റും. ഏത് സ്വിച്ചും മാറി ഇട്ടാലും ഇത് വർക്ക് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, ഒരു വാട്ടർ ഹീറ്റർ ഉപയോഗിച്ചുകൊണ്ട് 2 ബാത്റൂമിലേക്കാണ് നമ്മളിത് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതുവഴി നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ലാഭം എന്ന് പറഞ്ഞാൽ കണക്റ്റഡ് ലോഡ്, ഇതിൻ്റെ ലോഡ് മാത്രമേ ലൈനിൽ വരികയുള്ളൂ. അതല്ല എങ്കിൽ നമ്മളെ 2 വാട്ടർ ഹീറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കണക്റ്റഡ് ലോഡ് ഇതിൻ്റെ ഇരട്ടിയാകും. ഇതാകുമ്പോൾ കണക്റ്റഡ് ലോഡ് കുറച്ചുകൊണ്ട് ഈ 2 ബാത്റൂമിലേക്ക് നമുക്ക് ഇതേപോലെ ലൈൻ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ 2 മുറിയിൽ നിന്നും നമുക്ക് ഇതിനെ നിയന്ത്രിക്കാവുന്നതാണ്, ഇതിൻ്റെ ലൈൻ. അപ്പോൾ ഇത് ഓൺ പൊസിഷൻ ആണെങ്കിൽ ഈ ലൈറ്റ് ഓഫ് ചെയ്ത് ആ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ തിരിച്ചും വീണ്ടും ഇത് ഓൺ ചെയ്താൽ ഓണാകും. ഇതിൽ ഓഫ് ചെയ്യാം. ഇതിൽ തന്നെ ഓൺ ഓഫ് ഉണ്ട്. ഏത് രീതിയിൽ ഇത് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഇതിൽ വയ്ക്കുന്ന ഇൻഡിക്കേറ്റർ ചെറിയ ഇൻഡിക്കേറ്റർ വയ്ക്കരുത്. നല്ല ബ്രൈറ്റുള്ള ലൈറ്റ് തന്നെ വെക്കണം. എങ്കിൽ മാത്രമേ വാട്ടർ ഹീറ്റർ ഓൺ ആണ് എന്ന് ഈ 2 റൂമിൽ നിന്നാലും നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇത് 2 വേ സ്വിച്ചാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 2 വേ സ്വിച്ച് വഴിയാണ് ഇത് വയർ ചെയ്തിരിക്കുന്നത്. 2 വേ സ്വിച്ച് 16 ആംപിയറിൻ്റെ സ്വിച്ച് തന്നെ ഉപയോഗിക്കണം. നമ്മളിതൊരു ഡെമോ ആയതുകൊണ്ടാണ് ഈ ചെറിയ സ്വിച്ച് കാണിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ വയറിംഗ് ഡയഗ്രാം കാണാം. ഇതെങ്ങനെയാണ് വയർ ചെയ്തിരിക്കുന്നത് എന്നുള്ള ഡയഗ്രാം കൂടി കാണാം. ഈ വാട്ടർ ഹീറ്ററിൻ്റെ വയറിംഗ് ഡയഗ്രാമാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പവർ പ്ലഗ് 16 ആംപിയറിൻ്റെ പവർ സോക്കറ്റാണിത്. ഇതിൽ നിന്നുമാണ് ഈ പറയുന്ന സ്വിച്ചിൻ്റെ കണക്ഷൻ പോകുന്നത്. ഈ കണക്ഷൻ ഡി ബി ബോക്സിൽ നിന്നും വരുന്ന ഫേസിൽ വന്ന് ആദ്യത്തെ 2 വേ സ്വിച്ചിൻ്റെ സെൻട്രൽ പോളിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അടുത്ത സ്വിച്ചിൻ്റെ ഈ കാണുന്നതാണ് നമ്പർ 2, അടുത്ത ബാത്റൂമിലിരിക്കുന്ന സ്വിച്ചാണിത്. ഈ സ്വിച്ച് ഇത് തമ്മിൽ ഈ രീതിയിൽ കണക്ട് ചെയ്യുക. വളരെ സിമ്പിളാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ ഈ സ്വിച്ച് കണക്ഷൻ. ഈ രീതിയിൽ തന്നെ 2ഉം പാരലൽ, കാരണം ന്യൂട്രൽ ഇങ്ങോട്ട് വരില്ല, ഫേസ് മാത്രമേ ഉള്ളൂ. ഇവിടെ വന്നിട്ട് ഈ 2ാമത്തെ സ്വിച്ചിൻ്റെ സെൻട്രൽ പോളാണ് വാട്ടർ ഹീറ്ററിലേക്ക് ലൈൻ പോകുന്നത്. ഇതാ വാട്ടർ ഹീറ്ററിലേക്ക് പോകുന്നു. ഇതിൻ്റെ ന്യൂട്രൽ നേരിട്ട് ഡി ബിയിലേക്കാണ് പോകുന്നത്. ഇത് ഡി ബിയിലേക്ക്. പിന്നെ ഡി ബിയിലുള്ളത് ഇതിൻ്റെ ഗ്രൗണ്ട് വയറാണ്. ഇത് എർത്ത് ചെയ്തിരിക്കണം. ആ എർത്ത് വയർ ഈ സോക്കറ്റിൽ വന്നിട്ട് ഈ 3 പിൻ സോക്കറ്റ് വഴി വാട്ടർ ഹീറ്ററിലേക്ക് ലൈൻ പോവുകയാണ്. പിന്നെ നമ്മൾ മുറിയിൽ ഉപയോഗിക്കുന്ന 2 ഇൻഡിക്കേറ്റർ പറഞ്ഞു. ഇതാണ് ഇൻഡിക്കേറ്റർ. ഈ ഇൻഡിക്കേറ്റർ ശരിക്കും ഈ ലൈനിൽ നിന്ന് തന്നെ, ഈ പോകുന്ന ഫേസിൽ നിന്ന് തന്നെ വേണം ഈ ഇൻഡിക്കേറ്റർ എടുക്കാൻ. ഇത്
നല്ല ബ്രൈറ്റുള്ള ലൈറ്റ് തന്നെ ഉപയോഗിക്കണം, എങ്കിൽ മാത്രമേ ഈ വാട്ടർ ഹീറ്റർ ഓൺ ആകുന്നു എന്ന് ആ റൂമിൽ ഉള്ള ആൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് ചെറിയ ലൈറ്റ് വെച്ചാൽ നമുക്കത് ശ്രദ്ധയിൽപ്പെടില്ല. അതുകൊണ്ട് വലിയ ലൈറ്റ് തന്നെ വെക്കുക. ഇതിൻ്റെ ന്യൂട്രലും ഈ പറയുന്ന സോക്കറ്റിലേക്കുള്ള ന്യൂട്രൽ കണക്ഷനിൽ തന്നെ കൊടുക്കുക. അതേപോലെ തന്നെ പാരലൽ കണക്ഷനാണ് ഈ ന്യൂട്രൽ ഈ ലൈറ്റിന് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഫേസ് പോകുന്നത് ഈ വാട്ടർ ഹീറ്ററിൻ്റെ ഇത് സോക്കറ്റിൽ വന്ന ഈ ഫേസുമായിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് സപ്ലൈ വന്നാൽ ഈ രണ്ട് ഇൻഡിക്കേറ്ററും ഒരേപോലെ വർക്ക് ചെയ്യും. അതുകൊണ്ട് നമുക്ക് മനസ്സിലാകും വാട്ടർ ഹീറ്റർ ഓൺ ആണ്. ഏത് റൂമിൽ നിന്ന് ഓൺ ചെയ്താലും ഈ ലൈറ്റ് കത്തുന്നത് കൊണ്ട് അറിയാൻ സാധിക്കും വാട്ടർ ഹീറ്റർ ഓൺ പൊസിഷനിലാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ 2-വേ സ്വിച്ച് ആയതുകൊണ്ട് നമ്മുടെ ഇഷ്ടമനുസരിച്ച് ഏത് മുറിയിൽ നിന്നും ഈ വാട്ടർ ഹീറ്റർ ഓണും ഓഫും ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇതിൽ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നതാണ് കണക്റ്റഡ് ലോഡ് കൂടില്ല. ഒരൊറ്റ വാട്ടർ ഹീറ്റർ വഴിയാണ് 2 ബാത്റൂമിലേക്ക് ലൈൻ പോകുന്നത്. അതല്ലെങ്കിൽ നമ്മൾ 2 വാട്ടർ ഹീറ്റർ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കണക്റ്റഡ് ലോഡ് വളരെയധികം കൂടും. ഇതാ ഒരു വിഷയം വരുന്നില്ല, ഒരു വാട്ടർ ഹീറ്റർ തന്നെ. കാരണം അത് ഓൺ ചെയ്താൽ 2 റൂമിലേക്കും ഈ നമുക്ക് ചൂടുവെള്ളം കിട്ടുന്നതാണ്. ഇതേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇതിൻ്റെ വയറിംഗ് ഡയഗ്രാം ഈ കാണുന്നത് ഇത്രയേ ഉള്ളൂ. ഉപയോഗിക്കാൻ വളരെ സൗകര്യവുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിനേക്കാൾ ഏറ്റവും ഗുണപ്രദമായ മറ്റൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.